ബ്രേക്കപ്പ് എന്നുള്ളത് വല്ലാത്തൊരു പെയിൻഫുൾ ആയിട്ടൊരു കാര്യമാണല്ലേ. എന്നാൽ അതിനേക്കാളും വേദനയുള്ള ഒരു കാര്യമുണ്ട്. എന്താ അറിയോ? മിസ്അണ്ടർസ്റ്റാൻഡിങ്, തെറ്റിദ്ധാരണ. ഇത് റിലേഷൻഷിപ്പിലെ കാര്യം മാത്രമല്ല, ജീവിതത്തില് നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന്റെ മേലിൽ നമ്മളെ തെറ്റിദ്ധരിക്കാനുള്ള ഒരു സംഭവമാണ്. മുടി നീട്ടി വളർത്തിയതിന്റെ പേരില് കഞ്ചാവ് എന്ന് പറയാ. ഒരു പെണ്ണിനെ നല്ല രീതിയിൽ നല്ല കാര്യത്തിൽ സഹായിച്ചതിന്റെ പേരില് പെണ്ണ് പിടിയനെന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് തമാശക്കായി തോന്നും. കാരണം ഇത് അനുഭവിച്ചു നോക്കി ഇതിന്റെ കറക്റ്റ് വേദന മനസ്സിലാവും. ബ്രേക്കപ്പ് ഒക്കെ ഈ കാലഘട്ടത്തിൽ സർവ്വസാധാരണയാണ്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് തന്നെ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ്. ഒന്നുപോയാൽ മറ്റൊന്ന് എന്ന ചിന്താഗതിയിലാണ് ഒട്ടുമിക്ക റിലേഷൻഷിപ്പുകളും ഇപ്പൊ മുന്നോട്ട് പോലും പോണത്. എന്നാൽ തെറ്റിദ്ധാരണ അങ്ങനെയല്ല. അത് മാറ്റിയെടുക്കാൻ വർഷങ്ങളോളം കഷ്ടപ്പെടേണ്ടി വരും. എവിടേക്കോ വായിച്ചു കേട്ടൊരു ഡയലോഗ് ഉണ്ട്, നമ്മളെ കുറിച്ച് ആളുകളെ കൊണ്ട് ചീത്ത പറയിപ്പിക്കാൻ 1 സെക്കൻഡ് മതി. എന്നാൽ അതേ ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വർഷങ്ങളോളം കഷ്ടപ്പെടേണ്ടി വരും. എത്ര സത്യമാണല്ലേ ഈ